ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓങ്കാരപ്പൊരുളം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്നഹം ശങ്കാഹീനമുരച്ചിടം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവജസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഃ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസേ. ആസ്തികം. പൈങ്കിളിപ്പൈതലേ ഭംഗിയിൽ ചൊല്ലുനീ പങ്കജാക്ഷൻ ഗതപങ്കങ്ങ നീങ്ങുവാൻ. എങ്കിലോ കേൾപ്പിന്ത ബോധനന്മാരോട് സംക്ഷേപമായി സൂതനിങ്ങനെ ചൊന്നപ്പോൾ, നൈമിഷാരണ്യ നിവാസികളാകിയ മാമുനിമാർ ശൗനകാദികൾ ചോദിച്ചു, എന്തു ജനമേജനം നരപതി ദന്ത ശുഖക്രതു ജൈവാനവകാശം. ആസ്തികനെങ്ങനെ മാറ്റിയതെന്നതോ, മാസ്തികൻ ആരുടെ പുത്രനെന്നും ഭവാൻ വിസ്തര ഞങ്ങളോടൊക്കെ പറയണം. തത്വബോധത്തിൻ ആധാരമാസ്തികം സത്വമത്രേ കൃഷ്ണ ശിഷ്യ ജനോത്തമ. ചേതസി കൃഷ്ണനെ ധ്യാനിച്ചുറപ്പിച്ചു സൂതനദീനെ പറഞ്ഞു തുടങ്ങിനാൻ. ആസ്തികോദ്ഭവം. മുന്നം ജരൽക്കാരുനാമ മഹാമുനി ധന്യൻ ഗൃഹസ്ഥാശ്രമാശയില്ലായകയാൽ നന്നായി തപസ്സുകൾ ചെയ്തു വനം തോറും മുന്നിലും ആശ കൂടാതെ നടക്കുന്നാൾ. പാതാള ലോകത്ത് വാഴുവാനായി ചിലരാതി പൂണ്ടേറ്റം അധോമുഖന്മാരുമായി ഉൾക്കൊടി തന്നെ യഗ്രമാലംബമായി നിൽക്കുന്നിതത്രയുമല്ലതിൻ വേരുകൾ. മൂഷികൻ മെല്ലക്കരണ്ടു മുറിപ്പതും ദോഷമില്ലാതെ ജരൽക്കാരു കണ്ടപ്പോൾ, നിങ്ങളാരെന്നാൻ അവനോട് ഞങ്ങൾ ചില മുനിമാരെന്ന് ചൊല്ലിയാം. പുത്രനായുണ്ടു ജരൽക്കാരു ഞങ്ങൾക്കു പുത്രൻ അവനില്ലയാഞ്ഞതോ കാരണം. ലുപ്തപിണ്ഡോദകന്മാരായതോ ഞങ്ങൾ തപ്തമായൊരു തപസ്സു വ്രതാഫലം. ഞങ്ങൾ നരകത്തിൽ വീഴാൻ തുടങ്ങുന്നു മംഗളനായ നീ ആരെന്നു ചൊല്ലണം എങ്കിൽ ജരൽക്കാരുവായതു ഞാൻ തന്നെ. നിങ്ങൾ മമ പിതാക്കന്മാരറിഞ്ഞാലും സങ്കടം പോക്കുവാൻ എന്തു ഞാൻ വേണ്ടതു ശങ്കയാതെ അരുൾ ചെയ്യുന്നു ചൊന്നപ്പോൾ, ചൊന്നാർ പിതാമഹന്മാരവർ തന്നോട്, പുണ്യതപോവ്രത ദാനധർമാദികൾ സന്തതിയില്ലായ്കിലൊക്കവേ നിഷ്ഫലം സന്തതി കൊണ്ടേ ഗതി വരൂ നിശ്ചയം. ആകയാൽ വേൽക്ക നീ വേണ്ടതോ മുമ്പിനാൽ പോക വൈകായി ഗതി എന്നവർ ചൊല്ലിനാൻ. ഭിക്ഷയായി മോതാലൊരു പുമാനെന്നോട് കൈക്കൊള്ളുക, ഭാര്യയെന്നു നൽകിയിടുക. വേൽക്കാം അവളെ സമയം എനിക്കതോ കേൾക്കാം മഹാവ്രതം പിന്നെയൊന്നുണ്ടല്ലോ. പെണ്ണിനും എന്നുടെ പേരായിരിക്കണമെന്നോ ജരൽക്കാർ ചൊന്നോരനന്തരം. ചൊല്ലിയ വണ്ണമേ യോഗം വരികെന്നു നല്ലൊരനുഗ്രഹം നൽകി പിതൃക്കളും. നന്നായൊരു വനദേശേ വസിക്കുമ്പോൾ പന്നകനാഥനം വാസുകിയും കണ്ടു. എന്നുടെ സോദരിയാകിയ കന്യക തന്നെ വരിച്ചുകൊള്ളുന്നിതു വാസുകി. നാമം അവൾക്കെന്തു ചൊല്ലുകെന്നോ മുനി, നാമം ജരൽക്കാരു എന്നിതു വാസുകിയും. പണ്ടേ ഭവാനു തരുവാനായുണ്ടാക്കി പുണ്ടരീ ഗോദ്ഭവനെന്നും അറിഞ്ഞാലും, വന്നിയിൽ വീഴുന്നു മാതൃശാപം കൊണ്ട് വന്നക വംശവും സന്നമാമെന്നതും എന്നോ വിധാതൃവിനോടു വിബുധന്മാർ ചൊന്നതു കേട്ടരുൾ ചെയ്തു വിരിഞ്ചനും. മംഗളയായ ജരൽക്കാരു നാരിയെ അങ്ങു ജരൽക്കാരു ഇന്നു കൊടുക്കണം. ഉണ്ടാമവൾ പെറ്റവനൊരു നന്ദനനുണ്ടായ ഭയമൊഴിച്ചിടുവാൻ. ഇത്തം വിധാതൃനിയോഗമെന്നാൽ പ്രമദോത്തമന്മായ ഇവൾ തന്നെ വേട്ടിയിടുക. ദീർഘപുഷ്ടാധിപ ഇങ്ങനെ ചൊന്നപ്പോ, ദീർഘവിലോകനമുള്ള ജരൽക്കാരു ദീർഘ വിലോചനയാം ജരൽക്കാരുവെ ശീഘ്രം വിധിയാൽ വിവാഹം ചെയ്തു. മോക്ഷപരായണൻ വാഴുന്ന കാലത്തു സൗഖ്യം വരീവസ്യയാൽ വളർത്താളവൾ. സ്വൽപ്പങ്ങുമാസ്തികനുണ്ടാകയും ചെയ്തു സർപ്പ സത്രത്തെ ഒഴിച്ചതവനല്ലോ.